ഇന്ന് വത്സലാസ് കിച്ചണിൽ മിക്സിയിൽ അരച്ച ഇഡ്ലിയാണ്. ഇഡ്ലി മിക്സിയിൽ ചോറും കൊണ്ട് അരച്ച ഇഡ്ലിയാണ് കണ്ടോ, പഞ്ഞി മരത്ത ഇഡ്ലി. അപ്പം അതിൻ്റെ റെസിപ്പിയാണ് നട്ടിരിക്കണത് കണ്ടോ, അത്ര സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മിക്സിയിൽ അരച്ച ഇഡ്ലി റെഡി ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്, ഇന്ന് രാവിലെ ഉണ്ടാക്കി. ഇതിനോടൊപ്പം ഞാൻ ഇതിന് തക്കാളി കൂട്ടാൻ നന്നായിരിക്കും. ഞാൻ ഇതിന് മുമ്പ് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഞാൻ ഇതിൽ ഒരു കപ്പ് ഉഴുന്നാണ്, ഒരു ഗ്ലാസ്, ഗ്ലാസ്സിലാണ് കണക്ക്, ഒരു ഗ്ലാസ് ഉഴുന്നിട്ടുണ്ട്. ഉഴുന്നിൻ്റെ ഉഴുന്ന് നല്ല ക്വാളിറ്റി ഉഴുന്നായിരിക്കണം, എന്നാലേ നന്നായിരിക്കുള്ളൂ. അര ടീസ്പൂണ് ഉലുവ, പിന്നെ ഉഴുന്നെടുത്ത് അതേ ഗ്ലാസ്സിൽ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് അരക്കുക. 3 ഗ്ലാസ് പച്ചരി, ഇപ്പോൾ അരി ഒരു 3 മണിക്കൂർ കുതിർത്തിയ ശേഷം അരക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എടുത്ത ഏതാ ഗ്ലാസ് അതേ ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് ചോറ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അതായത് 3 ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് ചോറ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മിക്സി ജാറിലേക്ക് ഇത് അരി ഉഴുന്ന് കുറച്ച് ചോറ് ഇങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കേണ്ടി വരും, അധികം വെള്ളം ഒഴിക്കണ്ട. ഇപ്പോൾ ഞാൻ മാവ് ഇതാ ഈ കൺസിസ്റ്റൻസിയാണ് അരച്ച് വെച്ചിരിക്കേണ്ടത്. ഇതിനി നമുക്ക് ഒരു 6 മണിക്കൂറിന് ശേഷം ഇഡ്ലി ഉണ്ടാക്കിയെടുക്കാം. തണുപ്പുള്ളതനുസരിച്ചിട്ടിരിക്കും കാലാവസ്ഥയുടെ, ചൂടാണെങ്കിൽ വേഗം മാവ് പൊന്തി വരും. ഇതിപ്പോൾ വേറൊരു പാത്രത്തിലേക്കും കൂടി മാറ്റി വെക്കണം, 2 പാത്രത്തിലേക്ക്. ഇപ്പം മാവ് രാവിലെ ആകുമ്പോഴേക്കും ഇതൊരു പാത്രത്തിലത്തേണ്, 2 പാത്രത്തിൽ ഞാൻ ആക്കി വെച്ചതാണ്. നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. ഞാൻ അടിയിലൊരു പ്ലേറ്റ് വെച്ചു ഇത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ, ഉപ്പിട്ടിട്ടാണ് ഒക്കെ മിക്സ് ചെയ്തത്. നമുക്ക് ഇഡ്ഡലി തട്ടിൽ പറന്ന് കൊടുക്കാം. നമുക്കൊരു 7 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ഇഡ്ലി ആയിട്ടുണ്ട്, ഇത് നല്ലപോലെ ആറിയ ശേഷം നമുക്ക് എടുക്കാം. പലർക്കും ഇഡ്ലി ഉണ്ടാക്കിയാൽ ശരിയാവാറില്ല, പക്ഷെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഗ്രൈൻഡർ ഒന്നും ആവശ്യമില്ല, മിക്സിയിൽ നന്നായിട്ട് ഇഡ്ലി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഇതുമാതിരി ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻസ് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു.